ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे हरे राम राम हरे हरे. हरे कृष्ण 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 हरे हरे राम राम हरे हरे. हरे कृष्ण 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 हरे हरे राम राम हरे हरे. हरे कृष्ण कृष्ण. हरे कृष्ण माता जी. थैंक यू माता जी. प्रणाम. हरे कृष्णा. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे हरे. हरे राम हरे हरे. हरे कृष्ण. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 15-ാമത്തെ അധ്യായം. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ആ അധ്യായമാണ് നമ്മളിപ്പോ എടുത്തുകൊണ്ടിരിക്കേണ്ടത്. അതില് 9 വരെയുള്ള ശ്ലോകങ്ങള് നമ്മൾ എടുത്തു. 9 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എന്താ കണ്ടത്? അർജുനൻ പറയുന്നതാണ് അല്ലെ. അർജുനനെ പാണ്ഡവരെ ഭഗവാൻ സഹായിച്ചതിനെ കുറിച്ച് ഓർക്കുന്നതായിരുന്നു. എന്തായാലും നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത് ഓർമ്മയുണ്ടോ? 10 ശ്ലോകം വരെ എടുത്തു. 11 11 എടുക്കേണ്ടത്. അതെ അതെ. എന്താ പറയുക? നമ്മൾ ഇന്നലെ ജരാസന്ധൻ ജീവൻ പുനർദ്ധാരിച്ച് 2ആയി പകുത്ത ശരീരത്തിൽ അതിന് അർദ്ധഭാഗം അതിനുള്ള സൂചന ഭഗവാൻ ഭീമസേനെ കാട്ടിക്കൊടുത്തു. ജരാസന്ധൻ വളരെയധികം കഷ്ടപ്പെട്ടു. ഭീമൻ പറഞ്ഞിട്ട് ജരാസന്ധനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട്. പക്ഷെ എന്നിട്ട് എന്താണ് ഭഗവാനുള്ള സൂചന കാണിച്ചു കൊടുത്തു. ജരാസന്ധനെ വധിക്കേണ്ടെന്നുള്ള കൊടുത്തപ്പോഴാണ് ഭീമസേനൻ അത് സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ സഭാമന്ദിരം പണി കഴിപ്പിച്ചു കൊടുത്തതായ അത് പറഞ്ഞു. പിന്നെ 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ദ്രൗപദിയെ ദുശാസനം വലിച്ചു വന്ന തലമുടി എത്ര പവിത്രമായ മുടിയായിരുന്നു. അത് വലിച്ചെടുത്തു കൊണ്ടുവന്നപ്പോ ദ്രൗപദി ഭഗവാനെ ശരണം പ്രാപിച്ചു പാദത്തില്. അപ്പൊ ഭഗവാൻ അത് ദുശാസനന്റെയും കൂട്ടുകാരുടെയും അവരെ വധിച്ച് അവരുടെ സ്ത്രീകളുടെ എന്നേക്ക് വേണ്ട അവരുടെ വിധവകളാക്കി അവരുടെ മുടിക്കെട്ട് അഴിച്ചിടേണ്ടി വന്നു. ഭഗവാന് നമ്മള് എന്തെങ്കിലും പറഞ്ഞാലോ ചെയ്താലോ ഭഗവാൻ പൊറുക്കും. പക്ഷെ ഭഗവാൻ
ഭക്തന്മാര് കൊടുക്കില്ല. ഭഗവാൻ ഒരിക്കലും വിടില്ല. ഭഗവാന്റെ ഭക്തന്മാരെന്താക്കിയിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവിടെ ഒട്ടും എന്ത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അതാണ് അവിടെ ആരാ ചെയ്ത് പറഞ്ഞത്? ധൃതരാഷ്ട്രപുത്രന്മാരെ പൗത്രന്മാരെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാ സ്ത്രീകളെയും വിധവകളാക്കിയല്ലോ. പുത്രന്മാരെയും പൗത്രന്മാരെ വധിച്ചുകൊണ്ട് എല്ലാ സ്ത്രീകളെയും വിധവകളാക്കി അവരുടെ ഒക്കെ മുടിക്കെട്ടുകള് അഴിച്ചിടിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതുവരെയാണ് നമ്മൾ എടുത്തത്. അടുത്ത ശ്ലോകത്തിലേക്ക് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോനോ ചുകോപവന ഏത്യ ദുരന്ത കൃച്ചാത് ദുർവാസസോരിരചിതാത അയുധാഗ്രഭുക്യ ശാഖാന്നശിഷ്ടമുപയുജ്യ യഥാസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്ന സംഘ. യോനോ ജുകോപവന ഏത്യ ദുരന്ത കൃച്ചാത് ദുർവാസസോരിര അരചിതാത് യുധാഗ്രഭൂക്യ ശകാന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്ത സലിലേ വിനിമഗ്ന സംഘ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ആരാണോ നമുക്ക് ജുകോപ സംരക്ഷണം നൽകി വനത്തിൽ ഏത്യ പ്രവേശിച്ച് ദുരന്ത അപകടകരമായ കൃച്ചാത് ബുദ്ധിമുട്ട് ദുർവാസ മുനിയുടെ അരി ശത്രു രചിത കെട്ടിച്ചമച്ച് ആയുധ 10,000 അഗ്രഭു മുൻപായി ആഹരിക്കുന്ന ആ വ്യക്തി ശാഖ അന്ന ശിഷ്ടം ഉച്ഛിഷ്ടം ഉപയുജ്യ സ്വീകരിക്കിയാൽ യഥ തന്നിമിതം ത്രിലോകങ്ങളും തൃപ്തരായി അമംസ്ത മനസ്സിൽ കരുതി സലിലെ ജലത്തിലായിരിക്കുന്ന വേളയിൽ വിനിമഗ്ന സംഘ എല്ലാവരും ജലത്തിൽ മഗ്നരായി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. തന്റെ 10,000 ശിഷ്യന്മാരോടൊത്ത് ഭക്ഷിക്കുന്ന ദുർവാസ മുനി നമ്മുടെ ശത്രുക്കളുടെ ഉപജാപത്തിന്റെ ഫലമായി വനവാസ കാലത്ത് നമ്മെ അപകടകരമായ പ്രതിസന്ധിയിലാക്കി. അപ്പോൾ അദ്ദേഹം
അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭക്ഷണത്തിന്റെ അവശിഷ്ടം മാത്രം സ്വീകരിച്ച് നമ്മെ രക്ഷിച്ചു. അദ്ദേഹം അപ്രകാരം ഭക്ഷണം സ്വീകരിക്കിയാൽ നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്ന മുനിഗണങ്ങൾക്ക് സമൃദ്ധമായി ഭോജനം കഴിച്ച പ്രതീതിയുമായി. മാത്രമല്ല ത്രിഭുവനങ്ങളും സംതൃപ്തമായി. പിന്നെന്താണ് ഓർക്കുന്നത്? ദുർവാസ മഹർഷി എങ്ങനെയായിട്ട് പറഞ്ഞത്? ശത്രുക്കളുടെ ഉപജാപത്തിന്റെ ഫലമായിട്ട്. നമുക്കറിയാം അല്ലെ, ആരാണ് പറഞ്ഞു വിട്ടത്? ദുർവാസ മഹർഷിയെ ദുര്യോധനാണ് പറഞ്ഞു വിട്ടത്. അപ്പൊ ആ ദുർവാസ മഹർഷി എന്ന് വെച്ചാൽ വളരെ കോപിഷ്ഠനായിട്ടുള്ള ഒരു മഹർഷിയാണ്. അപ്പൊ അവരെ ശപിക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വിടുന്നത്. പക്ഷെ എന്താണ് അവിടെ ഭഗവാൻ ഭക്ഷണത്തിന്റെ അവശിഷ്ടം മാത്രം സ്വീകരിച്ച് അവരെ രക്ഷിച്ചു. അപ്പൊ ദുർവാസ മഹർഷിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് അപ്പൊ അത് സാധിച്ചില്ലെങ്കിൽ അവര് ശപിക്കും എന്നുള്ള രീതിയിലാണ് ദുർവാസ മഹർഷി ഇവരെ ശപിക്കും എന്നുള്ള രീതിയിലാണ് ആരെ പറഞ്ഞു വിട്ടത്? മഹർഷിയെ ദുര്യോധനെ പറഞ്ഞു വിട്ടത്. അത് പറഞ്ഞത് അങ്ങനെയാണ്, നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാക്കല്ലോ. അപ്പൊ ഭക്ഷണം സ്വീകരിക്കൽ നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്ന മുനിഗണങ്ങൾക്ക് സമൃദ്ധമായി ഭോജനം കഴിച്ച പ്രതീതി ഉണ്ടായി. ഭഗവാൻ അപ്പൊ ആ ഒരു സാഹചര്യത്തിലും ആരെ രക്ഷിച്ചു? ഇവരെ രക്ഷിച്ചതായിട്ട് പറയാണ്. അപ്പൊ ഭഗവാൻ അത് ഭോജിച്ചപ്പോ ത്രിഭുവനങ്ങളും സംതൃപ്തമായി എന്ന് പറഞ്ഞു. മുനിഗണങ്ങൾക്ക് മാത്രമല്ല ത്രിഭുവനങ്ങൾക്കും സംതൃപ്തി ലഭിച്ചു. നമുക്ക് നോക്കാം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദുർവാസ മഹർഷി കഠിനമായ തപശ്ചര്യകൾക്ക് വിധേയമായി മഹത്തായ വ്രതാനുഷ്ഠാനങ്ങളോടൊപ്പം ധാർമ്മിക തത്വങ്ങൾ പാലിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത അതിശക്തനായ യോഗിയായ ബ്രാഹ്മണൻ. അപ്പൊ ഇവിടെ ദുർവാസ മഹർഷി ആരാണ്? കഠിനമായ തപശ്ചര്യകൾക്ക് വിധേയനായിട്ട് മഹത്തായ വ്രതാനുഷ്ഠാനങ്ങളോടൊപ്പം തന്നെ ഈ ധാർമ്മിക തത്വങ്ങളെല്ലാം പാലിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത അതിശക്തനായിട്ടുള്ള യോഗിയായ ഒരു ബ്രാഹ്മണനാണ് ആര്? ദുർവാസ മഹർഷി. നിരവധി ചരിത്ര സംഭവങ്ങളുമായി അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ട് കിടക്കുന്നു. മാത്രമല്ല മഹായോഗിയായ അദ്ദേഹം മഹാദേവനെ പോലെ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണെന്ന് കാണാം. അദ്ദേഹം സംപ്രീതനായ സേവകന് അത്യധികമായ നന്മയരുളും, പക്ഷെ അസംതൃപ്തനായാൽ ഏറ്റവും വലിയ വിപത്തിനും കാരണമായി തീരും. അപ്പോ മഹായോഗിയാണ്. എങ്ങനെയാണ് പറഞ്ഞത്? മഹാദേവനെ പോലെ തന്നെ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ആര്? ദുർവാസ മഹർഷി. സംപ്രീതനായി കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള നന്മയും നൽകും. അതേസമയം അസംതൃപ്തി വന്നു കഴിഞ്ഞാലോ പലതരത്തിലുള്ള വിപത്തിനും വലിയ വിപത്തിനും അത് കാരണമായി തീരുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു മഹർഷിയാണ് ആര്? മഹായോഗിയാണ് ദുർവാസ മഹർഷി. തന്റെ പിതൃഭവനത്തിൽ എല്ലാ ശ്രേഷ്ഠ ബ്രാഹ്മണർക്കും സർവ്വവിധ സേവനങ്ങളും അനുഷ്ഠിച്ചിരുന്നത് കുമാരി കുന്തി ദേവിയായിരുന്നു. അവളുടെ ആതിഥ്യോപചാരത്താൽ സംതൃപ്തനായ ദുർവാസ മുനി ഇംഗിതം പോലെ ഏതു ദേവനെയും ആഹ്വാനം ചെയ്യാനുള്ള ശക്തി നൽകി അവളെ അനുഗ്രഹിച്ചു. ദുർവാസ മുനി പരമശിവന്റെ അംശാവതാരമാണെന്ന് അറിവുള്ളതാണ്. ആകയാൽ അദ്ദേഹത്തെ അനായാസേന പ്രസാദിപ്പിക്കാനും കോപിഷ്ഠനാക്കാനും കഴിയും. അദ്ദേഹം മഹാശിവഭക്തനായിരുന്നു. പരമശിവന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം 100 വർഷക്കാലം യജ്ഞം അനുഷ്ഠിച്ച ശ്വേതകേതു രാജാവിന്റെ പൗരോഹിത്യം സ്വീകരിച്ചു. ചിലപ്പോഴൊക്കെ അദ്ദേഹം ദേവേന്ദ്രന്റെ സ്വർഗലോകത്തിലെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. തന്റെ മഹത്തായ ശക്തികളാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അങ്ങനെ ആകാശത്തിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് ഭൗതിക ആകാശത്തിന് അതീതമായ വൈകുണ്ഠ ലോകങ്ങൾക്ക് വരെ പോലും അദ്ദേഹം പോയതായി മനസ്സിലാക്കാം. അപ്പോൾ ദുർവാസ മഹർഷിയെ കുറിച്ച് പറയാണ്. ദുർവാസ മഹർഷി എങ്ങനെയാ പറഞ്ഞത്? മഹാദേവന്റെ അവതാരമായിട്ടാണ്, അംശാവതാരമായിട്ടാണ് ആരെ പറയുന്നത്? ദുർവാസ മഹർഷിയെ പറയുന്നത്. എല്ലാ ഇവിടെ എന്താ പറഞ്ഞത്? അദ്ദേഹം സംപ്രീതനായ സേവിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള നന്മയും നൽകും. അത് നേരെ മറിച്ച് അസംതൃപ്തനായി കഴിഞ്ഞാൽ വലിയ വിപത്തിന് കാരണമായിട്ട് തീരുകയും ചെയ്യും. തന്റെ പിതൃഭവനത്തിൽ എല്ലാ ശ്രേഷ്ഠ ബ്രാഹ്മണർക്കും സർവ്വവിധ സേവനങ്ങളും അനുഷ്ഠിച്ചിരുന്നത് ആരായിരുന്നു? കുന്തി ദേവിയായിരുന്നു. അവളുടെ ഉപചാരത്തില് സംതൃപ്തനായിട്ടുള്ള ദുർവാസാമനി. അപ്പൊ ദുർവാസാമനി ഈ കൊട്ടാരത്തിൽ വന്നപ്പോ ആ മര്യാദയോടുകൂടി എന്താണ് എല്ലാവിധത്തിലും ആചാരങ്ങൾ അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ട് കുന്തിദേവിയാണ് അതൊക്കെ ചെയ്തിരുന്നത്. ദുർവാസ മഹർഷി ഇംഗിതം പോലെ ഏതു ദേവനെയും ആഹ്വാനം ചെയ്യാനുള്ള ശക്തി ആർക്ക് നൽകി അനുഗ്രഹിച്ചു? കുന്തി ദേവിക്ക് നൽകി അനുഗ്രഹിച്ചു. അപ്പൊ ദുർവാസ മഹർഷി എന്ന് പറഞ്ഞത് പരമശിവന്റെ മഹാദേവന്റെ അംശാവതാരമാണ്. അദ്ദേഹത്തെ അനായാസേന പ്രസാദിപ്പിക്കാനും കോപിഷ്ഠനാക്കാനും കഴിയും.
അദ്ദേഹം മഹാശിവഭക്തനായിരുന്നു. പരമശിവന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം 100 വർഷക്കാലം യജ്ഞങ്ങൾ അനുഷ്ഠിച്ച ക്ഷേതകേതു രാജാവിന്റെ പൗരോഹിത്യം സ്വീകരിച്ച് ചിലപ്പോഴൊക്കെ എന്താണ് ദേവന്മാരുടെ ലോകത്തും ഇന്ദ്രന്റെ ലോകത്തിൽ സ്വർഗലോകത്തിലൊക്കെ രാജ്യസദസ് സന്ദർശിക്കുക അദ്ദേഹം പതിവായിരുന്നു. തന്റെ മഹത്തായ യോഗശക്തി കൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചിരുന്നു? ആകാശത്തിലൂടെ സഞ്ചരിച്ച് അദ്ദേഹത്തിന് പോകാനായിട്ട്, അങ്ങനെ ആകാശത്തിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് ഭൗതിക ആകാശത്തിന് അതീതമായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങൾ വരെ അദ്ദേഹത്തിന് പോകാനായിട്ട് പോയതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്ത് ആധ്യാത്മിക ലോകത്തിൽ വൈകുണ്ഠ ലോകം വരെ പോലും അദ്ദേഹം പോയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പറയുന്നത്. ലോക ചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന അംബരീഷ് രാജാവുമായി കലഹിച്ച കാലത്ത് സുദീർഘമായ ഈ ദൂരങ്ങളൊക്കെ അദ്ദേഹം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിക്കുകയുണ്ടായി. അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ, അംബരീഷ് മഹാരാജാവായിട്ടുണ്ടായിരുന്ന കലഹം. ആ സമയത്ത് അദ്ദേഹം ഈ ദൂരങ്ങളൊക്കെ 1 വർഷത്തിനുള്ളിൽ തന്നെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു പറയാണ് ഇവിടെ. അദ്ദേഹത്തിന് 10,000-ഓളം ശിഷ്യന്മാരുണ്ടായിരുന്നു. ദുർവാസ മഹർഷിക്ക് വലിയ ക്ഷത്രിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിൽ അതിഥിയായി സന്ദർശിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തെ നിരവധി ശിഷ്യന്മാരും അനുഗമിക്കുക പതിവായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ പിതൃ സഹോദര പുത്രനും ശത്രുവുമായ ദുര്യോധനന്റെ കൊട്ടാരം സന്ദർശിച്ചു. ബ്രാഹ്മണനായ അദ്ദേഹത്തെ എല്ലാ പ്രകാരത്തിലും സന്തുഷ്ടനാക്കാൻ തക്ക ബുദ്ധിശാലിയായിരുന്നു ദുര്യോധനൻ. അപ്രകാരം ദുർവാസ മഹർഷി ദുര്യോധനന് എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ ആഗ്രഹിച്ചു. ദുർവാസാവിന്റെ യോഗാശക്തികളെ കുറിച്ചും യോഗിയും ബ്രാഹ്മണനുമായ അദ്ദേഹം അസംതൃപ്തനാകയാൽ ഉണ്ടാകാവുന്ന നാശത്തെക്കുറിച്ചും ദുര്യോധനന് അറിവുണ്ടായിരുന്നു. ആകയാൽ തന്റെ പിതൃ സഹോദര പുത്രന്മാരും വൈരികളുമായ പാണ്ഡവരുടെ മേലുള്ള രോഷം പ്രകടിപ്പിക്കാൻ ഈ ബ്രാഹ്മണനെ നിയോഗിക്കാമെന്ന് ദുര്യോധനൻ പദ്ധതിയിട്ടു. ഋഷി എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ ആഗ്രഹിച്ചപ്പോൾ തന്റെ പിതൃ സഹോദര പുത്രന്മാരിൽ അഗ്രജനും പ്രമുഖനുമായ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭവനം സന്ദർശിക്കുവാൻ ദുര്യോധനൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ മഹർഷിക്ക്, ദുർവാസ മഹർഷിക്ക് 10,000-ഓളം ശിഷ്യന്മാരുണ്ടായിരുന്നു. വലിയ ക്ഷത്രിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിൽ അതിഥിയായിട്ട് സന്ദർശിക്കുമ്പോൾ ഈ ശിഷ്യന്മാരൊക്കെ ആരുടെ കൂടെ ഉണ്ടായിരുന്നു? മഹർഷിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരിക്കൽ അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിന്റെ സഹോദര പുത്രനായിട്ട് പിതാവിന്റെ സഹോദര പുത്രനായിട്ടുള്ള പിന്നെ ശത്രു ആയിട്ടുള്ള ദുര്യോധനന്റെ കൊട്ടാരം സന്ദർശിച്ചു. അപ്പൊ ബ്രാഹ്മണനായിട്ടുള്ള അദ്ദേഹത്തെ എല്ലാ രീതിയിലും സന്തോഷിപ്പിക്കാനായിട്ട്, സന്തുഷ്ടനാക്കാനുള്ള ബുദ്ധി ആർക്കുണ്ട്? ദുര്യോധനൻ ഉണ്ടായിരുന്നു. അത്രയും ബുദ്ധിശാലിയായിരുന്നു ദുര്യോധനൻ. അപ്രകാരം ദുർവാസ മഹർഷിയെ എന്താ പറയുന്നത്, സന്തുഷ്ടനാക്കാനായിട്ട് ദുര്യോധനന് സാധിച്ചു. അങ്ങനെ ദുര്യോധനൻ എന്തെങ്കിലും അനുഗ്രഹം നൽകാനായിട്ട് ദുർവാസ മഹർഷി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ ദുര്യോധനൻ എന്താ പറഞ്ഞത്? എന്തെങ്കിലും അനുഗ്രഹം പറഞ്ഞപ്പോ ദുർവാസാവിന്റെ യോഗാശക്തികളെ കുറിച്ചും യോഗിയും ബ്രാഹ്മണനുമായിട്ടുള്ള അദ്ദേഹം അസംതൃപ്തനായാൽ അദ്ദേഹത്തിന് എന്തറിയാം? ഉണ്ടാകാവുന്ന നാശത്തെ കുറിച്ചും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്റെ പിതൃ സഹോദര പുത്രന്മാരും വൈരികളുമായിട്ടുള്ള പാണ്ഡവരുടെ മേല് രോഷം പ്രകടിപ്പിക്കാനായിട്ട് ഈ ബ്രാഹ്മണൻ ഉപയോഗിക്കാമെന്ന് ആര് വിചാരിച്ചു? ദുര്യോധനൻ വിചാരിച്ചു. അപ്പൊ ഋഷി എന്തെങ്കിലും അനുഗ്രഹം നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് വേണം? തന്റെ പിതൃ സഹോദര പുത്രന്മാരിൽ അഗ്രജനും പ്രമുഖനുമായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭവനം സന്ദർശിക്കാനായിട്ട് ദുര്യോധനൻ ആരോട് ആവശ്യപ്പെട്ടു? ദുർവാസ മഹർഷിയോട് ആവശ്യപ്പെട്ടു. പക്ഷെ യുധിഷ്ഠിരൻ തന്റെ രാജ്ഞിയായ ദ്രൗപദിയോടൊപ്പം ഭോജനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹത്തിന്റെ പക്കൽ ചെല്ലുവാൻ ദുര്യോധനൻ അപേക്ഷിച്ചു. അപ്പൊ ദുര്യോധനൻ എന്താ പറഞ്ഞത്? ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തോട് അപേക്ഷിച്ചത് ദുർവാസ മഹർഷിയോട് യുധിഷ്ഠിര മഹാരാജാവിന്റെ കൊട്ടാരം സന്ദർശിക്കാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ഒരു നിബന്ധന വെച്ചു. എന്താണ് പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവ് തന്റെ രാജ്ഞിയായ ദ്രൗപദിയോടൊപ്പം ഭോജനം പൂർത്തിയാക്കിയത് ശേഷം മാത്രമായിരിക്കണം അവിടെ ചെല്ലേണ്ടതെന്നും ആര് അപേക്ഷിച്ചു? ദുര്യോധനൻ മഹർഷിയോട് അപേക്ഷിച്ചു. ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം ഇത്രയും ബൃഹത്തായൊരു ബ്രാഹ്മണ അതിഥികളെ സൽക്കരിക്കുക എന്നത് മഹാരാജാവ് യുധിഷ്ഠിരന് അസാധ്യമായ കാര്യമാണെന്ന് ദുര്യോധനൻ അറിയാമായിരുന്നു. അങ്ങനെ ഋഷി ക്രൂധനാവുകയും യുധിഷ്ഠിര മഹാരാജാവിന് എന്തെങ്കിലും ക്ലേശങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതായിരുന്നു ദുര്യോധനന്റെ പദ്ധതി. ഈ അഭ്യർത്ഥന മാനിച്ച് ദുർവാസ മഹർഷി ദുര്യോധനന്റെ പദ്ധതി അനുസരിച്ച് രാജ്യഭ്രഷ്ടനായിരുന്ന യുധിഷ്ഠിര രാജാവിനെ അദ്ദേഹത്തിന്റെ ദ്രൗപദിയുടെയും ഭോജനം കഴിഞ്ഞ ശേഷം സമീപിച്ചു. അപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ഭവനം സന്ദർശിക്കാനായിട്ട് ദുര്യോധനൻ ദുർവാസ മഹർഷിയോട് അപേക്ഷിച്ചു. പക്ഷെ ഒരു നിബന്ധന വെച്ചത് എന്തായിരുന്നു? ദ്രൗപദിയുടെ ഭക്ഷണം കഴിച്ച ശേഷം, അതായത് യുധിഷ്ഠിര മഹാരാജാവും ദ്രൗപദി ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ആര് പോകേണ്ടത് അവിടേക്ക്? അവരുടെ ഭവനത്തിലേക്ക്
ദുർവാസ മഹർഷി പോകേണ്ടതെന്നും അദ്ദേഹം അപേക്ഷിച്ചു. കാരണം എന്തുകൊണ്ടാണ്? ദ്രൗപദി ഭക്ഷണം കഴിച്ച ശേഷം ഇത്രയും ബൃഹത്തായ ഒരു ബ്രാഹ്മണ അതിഥികളെ സൽക്കരിക്കുക എന്നത് മഹാരാജാവ് യുധിഷ്ഠിരനെ സംബന്ധിച്ച് അത് അസാധ്യമായ കാര്യമാണെന്ന് ആർക്കറിയാം? ദുര്യോധനറിയാം. അങ്ങനെ ഋഷി ക്രൂദ്ധനാവുകയും യുധിഷ്ഠിര മഹാരാജാവിന് എന്തെങ്കിലും ക്ലേശങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതായിരുന്നു ആരുടെ പദ്ധതി? ദുര്യോധനന്റെ പദ്ധതി. ഈ അഭ്യർത്ഥന മാനിച്ച് ദുർവാസ മഹർഷി എന്ത് ചെയ്തു? ദുര്യോധനൻ പറഞ്ഞത് പ്രകാരം രാജ്യഭ്രഷ്ടനായിട്ടുള്ള യുധിഷ്ഠിര രാജാവിനെ ദ്രൗപദിയുടെയും ഭോജനം കഴിഞ്ഞ ശേഷം രണ്ടുപേരുടെ ഭക്ഷണം കഴിച്ച ശേഷമാണ് അവിടേക്ക് ആരെത്തിയത്? ദുർവാസ മഹർഷി എത്തിയത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ വാതിൽക്കൽ ആഗതനായ അദ്ദേഹത്തെ ഉടനെ യഥോചിതം സ്വീകരിച്ച ശേഷം മധ്യാഹ്ന വേളയിൽ ധർമാനുഷ്ഠാനങ്ങൾ നദിയിൽ ചെന്ന് പൂർത്തിയാക്കി വരുവാൻ രാജാവ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. ആ സമയത്തിനുള്ളിൽ ഭോജനം തയ്യാറായിരിക്കുമെന്നും അറിയിച്ചു. ദുർവാസ മുനി തന്റെ ബൃഹത്തായ ശിഷ്യഗണങ്ങളോടൊപ്പം സ്നാനം ചെയ്യാനായി നദിയിലേക്ക് തിരിച്ചു. യുധിഷ്ഠിര മഹാരാജാവാകട്ടെ അതിഥികളെ കുറിച്ച് അത്യന്തം ആകുലതയിലായിരുന്നു. ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വരെ എത്രയധികം അതിഥികൾക്കും ഭോജനം നൽകി സൽക്കരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ദുര്യോധനന്റെ പദ്ധതിയാൽ ദ്രൗപദി ആഹാരം കഴിച്ചതിന് ശേഷമാണ് ഋഷി ആഗതനായത്. അങ്ങനെ ഋഷി അവിടെ ശിഷ്യന്മാരോടൊപ്പം എവിടേക്ക് എത്തി? യുധിഷ്ഠിര മഹാരാജാവിന്റെ വാതിൽക്കലെത്തി. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് എന്ത് ചെയ്തു? ഋഷിയെയും അതുപോലെ തന്നെ ശിഷ്യന്മാരെയൊക്കെ യഥോചിതം സ്വീകരിച്ചു. മധ്യാഹ്ന വേളയിൽ ധർമാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് നദിയിൽ പൂർത്തിയാക്കിയിട്ട് വരാനായിട്ട് രാജാവ് അവരോട് അഭ്യർത്ഥിച്ചു. ആ സമയം കൊണ്ട് തന്നെ ഭോജനം തയ്യാറാക്കാമെന്ന് രാജാവ് അറിയിക്കുകയും ചെയ്തു. ദുർവാസ മഹർഷി ഇത്രയും ബൃഹത്തായിട്ടുള്ള ശിഷ്യഗണങ്ങളോടൊപ്പം സ്നാനം ചെയ്യാനായിട്ട് നദിയിലേക്ക് തിരിച്ചു. മഹാരാജാവാണെങ്കിലോ അതിഥികളെ കുറിച്ച് അത്യന്തം ആകുലരായിരുന്നു. കാരണം 10,000-ഓളം ശിഷ്യന്മാരാണ്. ഇത്രയും പേർക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വരെ അത് സാധിച്ചിരുന്നു. കാരണം അവർക്ക് എന്തുണ്ട് അവരുടെ കയ്യില്? അക്ഷയപാത്രം, അല്ലെ? അക്ഷയപാത്രം ഉള്ളത് കൊണ്ട് അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ഇത്രയും പേർക്ക് ഇപ്പോ ഭക്ഷണം നൽകാനായിട്ട്, ഭോജനം നൽകാനായിട്ട് അവർക്കിപ്പോ സാധിക്കില്ല. കാരണം ദ്രൗപദി ആഹാരം കഴിച്ചതിന് ശേഷമാണ് ഋഷി ആഗതനായത്. കാരണം അത് ആരുടെ പദ്ധതിയായിരുന്നു? ദുര്യോധനന്റെ പദ്ധതി അപ്രകാരമായിരുന്നു. ഭക്തന്മാർ വിഷമസ്ഥിതിയിലാക്കപ്പെടുമ്പോൾ അവർക്ക് തികഞ്ഞ ശ്രദ്ധയോടെ ഭഗവാനെ അനുസ്മരിക്കാനുള്ള അവസരം ലഭിക്കുന്നു. ആകയാൽ ആപത്കരമായ അവസ്ഥയിൽ ദ്രൗപദി ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കുകയും സർവ്വവ്യാപിയായ ഭഗവാൻ തന്റെ ഭക്തരുടെ അവസ്ഥ ഉടനടി അറിയുകയും ചെയ്തു. അതിനാൽ അവിടെ ആ രംഗത്തിൽ എത്തിച്ചേർന്ന അദ്ദേഹം ദ്രൗപദിയുടെ പക്കലുള്ള എന്തെങ്കിലും ഭക്ഷണം നൽകുവാൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ അപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ ദ്രൗപദി അത്യന്തം ദുഃഖിതയായി. കാരണം എന്തെന്നാൽ ഭഗവാൻ അവളോട് എന്തെങ്കിലും ഭക്ഷണം ആവശ്യപ്പെട്ട ആ നേരത്തിൽ അത് നൽകാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. സൂര്യദേവനിൽ നിന്ന് ലഭിച്ച ആ ദിവ്യമായ പാത്രത്തിന് അവൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വരെ എത്ര ഭക്ഷണം വേണമെങ്കിലും നൽകാൻ കഴിയുമെന്ന് ഭഗവാനോട് പറഞ്ഞു. പക്ഷെ ആ ദിവസം അവൾ ഇതിനോടകം ഭക്ഷണം കഴിച്ചിരുന്നു. ആകയാൽ അവർ അപകടത്തിലായിരുന്നു. അപ്പൊ ഭക്തന്മാര് വിഷമസ്ഥിതിയിലാകുമ്പോ തികഞ്ഞ ഭക്തിയോടെ ഭഗവാനെ സ്മരിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കും. അപ്പൊ വിഷമസ്ഥിതിയിൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഭക്തിയോടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ സ്മരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ദ്രൗപദി എന്ത് ചെയ്തു? ഭഗവാനെ സ്മരിച്ചു. സർവ്വവ്യാപിയാണ് ഭഗവാൻ. ആ ഭഗവാൻ ഭക്തന്മാരുടെ അപകടാവസ്ഥ ഉടനെ തന്നെ മനസ്സിലാക്കി അവിടെ എത്തുകയാണ് ചെയ്യുന്നത്. അതിനാൽ അവിടെ ആ രംഗത്തിൽ എത്തിച്ചേർന്ന അദ്ദേഹം ദ്രൗപദിയുടെ പക്കലുള്ള എന്തെങ്കിലും ഭക്ഷണം നൽകാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോ ദ്രൗപദി അതിനേക്കാളും കൂടുതൽ പ്രയാസമായി. കാരണം ഭഗവാൻ അവളോട് എന്തെങ്കിലും ഭക്ഷണം ആവശ്യപ്പെട്ട ആ നേരത്ത് ഒന്നും നൽകാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ദ്രൗപദിക്ക് സാധിക്കുന്നില്ല. സൂര്യദേവനിൽ നിന്ന് ലഭിച്ച ആ ദിവ്യമായ പാത്രത്തിന് ദ്രൗപദി ആഹാരം ഭക്ഷിക്കുന്നതിന് മുന്നാണെങ്കിൽ എത്ര പേർക്ക് എത്ര ഭക്ഷണം നൽകാനും അതിന് സാധിക്കുമായിരുന്നു എന്ന് ഭഗവാനോട് പറഞ്ഞു. പക്ഷെ ആ ദിവസം എന്താണ് സംഭവിച്ചത്? ദ്രൗപദി ഭക്ഷണം കഴിച്ചിരുന്നു. അതുകൊണ്ട് അവര് അപകടത്തിലായി എന്ന് പറഞ്ഞു. അപ്പൊ അത്തരം ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നത് പോലെ തന്റെ എല്ലാ പ്രയാസങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് അവൾ ഭഗവാന് സമക്ഷം കരയുവാൻ ആരംഭിച്ചു. എങ്കിലും ഭഗവാൻ പാത്രത്തിൽ അവശേഷിക്കുന്ന ഭക്ഷണ പദാർത്ഥം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാനായി ദ്രൗപദിയോട് പാചകം ചെയ്യുന്ന പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ദ്രൗപദി അപ്രകാരം ചെയ്യുകയും ഭഗവാൻ ആ പാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന പച്ചക്കറിയുടെ ഒരു അംശം കണ്ടെത്തുകയും ചെയ്തു.
അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, അത്തരം ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നത് പോലെ എന്താണ് പറഞ്ഞത്, എല്ലാ പ്രയാസങ്ങളെയും ഏറ്റു പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ സമക്ഷം കരയാൻ ആരംഭിച്ചത് സ്ത്രീകൾ മാത്രം ചെയ്യുന്ന കാര്യമായിട്ടാണ് ഇവിടെ പറയുന്നത്. എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റു പറഞ്ഞ് ഭഗവാന്റെ അടുത്ത് കരയാം. എങ്കിലും ഭഗവാനാണെങ്കിലോ ആ പാത്രത്തിൽ അവശേഷിക്കുന്ന എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥമെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ദ്രൗപദിയോട് ആ പാചകം ചെയ്ത പാത്രം കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ ദ്രൗപദി അത് കൊണ്ടുവന്നപ്പോ ആ പാത്രത്തിൽ എന്തുണ്ടായിരുന്നു, പറ്റിപ്പിടിച്ചിരുന്ന പച്ചക്കറിയുടെ ഒരു അംശം അവിടെ കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ ഭഗവാൻ ഉടനെ തന്നെ അതെടുത്ത് ഭക്ഷിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു, ആ പറ്റിപ്പിടിച്ചിരുന്ന പച്ചക്കറിയുടെ ഭക്ഷണം എടുത്ത് ഭക്ഷിച്ചു. അതിനുശേഷം ദ്രൗപദിയോട് അവളുടെ അതിഥികളായ ദുർവാസാവിനെയും കൂട്ടരെയും ക്ഷണിക്കുവാൻ ഭഗവാൻ ആവശ്യപ്പെട്ടു. അവരെ നദിയിൽ നിന്നും ക്ഷണിക്കുവാൻ ഭീമനെ അയച്ചു. അപ്പൊ ഇത് ഭഗവാൻ ഭക്ഷിച്ചതിന് ശേഷം ദുർവാസ മഹർഷിയോടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ശിഷ്യന്മാരോടും അവരെയും ക്ഷണിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അത് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ആര് പോയി, നദിക്കരയിലേക്ക് ഭീമനാണ് പോകുന്നത്. ഭീമൻ എന്താ പറഞ്ഞത്, ബഹുമാന്യരെ നിങ്ങൾ എന്തിനാണ് താമസിക്കുന്നത്, വരൂ നിങ്ങൾക്കായുള്ള ഭക്ഷണം തയ്യാറാണ് എന്ന് ഭീമൻ അറിയിച്ചു. അത് ഭീമൻ എന്ത് പറഞ്ഞു, നിങ്ങൾക്കുള്ള ഭക്ഷണം തയ്യാറാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് താമസിക്കുന്നത്, വേഗം വരാനായിട്ട് ഭീമൻ പറഞ്ഞു. എന്നാൽ ഒരു ഭക്ഷണത്തിന്റെ ഒരു ചെറിയ അംശം ഭഗവാൻ സ്വീകരിച്ചതിലൂടെ ജലത്തിലായിരുന്നിട്ട് പോലും ബ്രാഹ്മണർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച പ്രതീതി ഉളവായി. മഹാരാജാവ് യുധിഷ്ഠിരൻ ധാരാളം ശ്രേഷ്ഠമായ ഭക്ഷ്യവകകൾ അവർക്കായി തയ്യാറാക്കിയിരിക്കും. എന്നാൽ വിശപ്പ് തോന്നാത്തതിനാൽ തങ്ങൾക്ക് യാതൊന്നും തന്നെ ഭക്ഷിക്കുവാൻ കഴിയുകയില്ല. അത് മഹാരാജാവിന് വളരെ വിഷമം ഉളവാക്കും. ആയതിനാൽ അവിടെ പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവർ വിചാരിച്ചു. അങ്ങനെ അവർ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ ഭീമൻ ചെന്ന് അവരെ വിളിക്കുകയാണ്. അപ്പൊ അവർക്കാണെങ്കിലോ ഭഗവാനായൊരു ഭക്ഷണത്തിന്റെ ഒരു അംശം കഴിച്ചപ്പോ തന്നെ ഭഗവാൻ സ്വീകരിച്ചപ്പോ ജലത്തിലായിരുന്നിട്ട് പോലും ബ്രാഹ്മണർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച പ്രതീതിയാണ് അവർക്ക് ഉണ്ടായത്. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരനും ഇനിയും അവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോ തങ്ങളത് കഴിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമമാകുമെന്ന് മനസ്സിലാക്കിയിട്ട്, കാരണം ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവരെ വിശപ്പ് മുഴുവനും മാറി ഇവര്. അപ്പോ അങ്ങനെ വിചാരിച്ചുകൊണ്ട് അവരെന്ത് വിചാരിച്ചു, അവിടെ നിന്ന് പോകാന്നുള്ളത് അവർ ചിന്തിച്ചു. അങ്ങനെ അവരവിടെ നിന്ന് പോകാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. കാരണം അല്ല, അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് മഹാരാജാവിന് വളരെയധികം പ്രയാസമാകും. അപ്പൊ അതുകൊണ്ട് അവിടെ പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് ദുർവാസ മഹർഷിയും ശിഷ്യന്മാരും തീരുമാനിച്ചു. ഈ സംഭവം ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് തെളിയിക്കുന്നു. ആകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റൊരു നിർദ്ദേശം എന്തെന്നാൽ എല്ലാ ഗൃഹസ്ഥരും നിശ്ചയമായും ഭഗവാന് ഭക്ഷണം നിവേദിക്കണം. തൽഫലമായി എല്ലാവരും 10,000 പേരടങ്ങുന്ന ഒരു അതിഥിഗണം പോലും ഭഗവാൻ സംതൃപ്തനാകിയാൽ നിശ്ചയമായും സംതൃപ്തനാകുന്നു. ഭക്തിയുടെ സേവനത്തിന്റെ രീതി അതാണ്. അപ്പൊ ഈ സംഭവം ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള യോഗി എന്ന് തെളിയിക്കുന്നതാണ് ഇത്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്, യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. മറ്റൊരു നിർദ്ദേശം എന്താ പറയുന്നത്, എല്ലാ ഗൃഹസ്ഥരും എല്ലാവരും നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം, ഭഗവാന് ഭക്ഷണം നിവേദിക്കണം. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്ത് സാധിക്കും, എല്ലാവരും 10,000 പേരടങ്ങുന്ന ഒരു അതിഥിഗണം പോലും ഭഗവാൻ സംതൃപ്തനായി കഴിഞ്ഞാൽ നിശ്ചയമായും സംതൃപ്തനാകുന്നു. അപ്പൊ അതുകൊണ്ട് ഭക്തിയുക്ത സേവനത്തിന്റെ രീതി പറയുന്നത്, അതിനത് നമ്മൾ എന്ത് വേണം, എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ. അത് ഗൃഹസ്ഥര് നിശ്ചയമായിട്ടും ചെയ്യണമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭക്തിയുക്ത സേവനത്തിന്റെ രീതി അതാണ്. ഹരേ കൃഷ്ണ. സമയം ഇന്നത്തേല് 3 പോയിന്റ് കിട്ടിയതില്ലേ അല്ലേ? ഒന്ന്, ഭഗവാന് എന്തെങ്കിലും വിഷമം വരുമ്പോ ഭഗവാനെ ഏകാഗ്ര ചിത്തയോടെ സ്മരിക്കുക. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ഒന്ന്, സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ക്ലോസ് ചെയ്യല്ലേ നമ്മള് 6:10. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.